ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് ഇപ്പോൾ വെജ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു നോൺ വെജ് വിഭവം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പെപ്പറൊക്കെ ഇട്ട് നല്ല ഫ്രൈ ചെയ്തെടുത്ത ലിവർ ഫ്രൈ ആണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് എൻ്റെ അമ്മ പറഞ്ഞു തന്ന റെസിപ്പിയാണ്. അടിപ്പൻ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പിയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് കുക്കിംഗ് ചെയ്തുകൊണ്ട് സംസാരിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ലിവർ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇത് ഞാനിവിടെ എടുത്തേക്കുന്നത് 2 കിലോ ലിവറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇനിയിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇത് എൻ്റെ ഒരു സ്പെഷ്യൽ മസാലയാണ്. വേറെ ഒന്നുമല്ല, ഇതിനകത്ത് ചേർത്തേക്കുന്നത് കുറച്ച് വലിയ ജീരകവും പിന്നെ കുറച്ച് ചെറിയ ജീരകവും പിന്നെ കുറച്ച് കുരുമുളകും കൂടെ നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില വേണം. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. സവാളയൊക്കെ കുറച്ച് മതി നമുക്ക് ഈ കറിയിലേക്ക്. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് കുറച്ച് അധികം തന്നെ എടുക്കണം. പിന്നെ ഒരു തക്കാളി, വലിയ തക്കാളിയാണ്, ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. കാരണം ഒരുപാട് ലിവറുണ്ട്, 2 കിലോത്തോളം ലിവറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാനൊക്കെ ഉള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് വലിയ ഉരുളിയിൽ തന്നെയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഉരുളി ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് കുറച്ച് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള ചേർത്ത് കൊടുക്കുന്നതിനൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ടൊന്നൊരു ഒരു ബ്രൗൺ കളറിലേക്ക് മാറുന്ന ടൈം ആകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലിവർ ഫ്രൈ ഒക്കെ നമ്മൾ ഒരുപാട് കഴിക്കാനൊന്നും നമുക്ക് പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. പെട്ടെന്നൊരു എന്താ പറയുക, പെട്ടെന്ന് നമുക്കത് മടുത്തു പോകും കഴിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇവിടെ ഞാൻ ഉണ്ടാക്കുന്ന ഒരു മെഡിസിനൽ പർപ്പസ് കൂടിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് തന്നെ കഴിച്ച് തീർക്കല്ല, ഇതിപ്പോൾ ഒരു 1 ആഴ്ചയോ 1.5 ആഴ്ചയോളം വെച്ചിട്ട് കുറച്ച് കുറച്ചാക്കി എടുത്ത് നമ്മളൊന്നുകൂടെ ചൂടാക്കി അങ്ങനെയാണ് കഴിക്കാൻ പോണത്. അപ്പോൾ ഒരുപാട് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഇത്രയും ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ലിവർ ഫ്രൈനകത്ത് ഞാൻ ഇതിനകത്ത് ഒരുപാട് മസാലയൊന്നും ഓവറായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല. ഞാൻ ആകെ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ ഞാൻ പൊടിച്ച് മാറ്റി വെച്ചേക്കുന്ന 3 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ഫ്രൈക്കകത്ത് ചേർക്കുന്ന പോലെ മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ ഒരു പൊടിവർഗ്ഗങ്ങളും ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ എൻ്റെ സവാളയൊക്കെ നന്നായിട്ട് ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ ഇതിനകത്തേക്ക് നേരത്തെ അടിച്ച് പേസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയുടെയും പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. പച്ചമണം മാറുന്ന പോലെ വഴറ്റി തന്നെ എടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി ലിവറിന് ഞാൻ ഇത്രയും ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉള്ളിയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ഒക്കെ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരുപാട് മസാല വേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾക്ക് ആവശ്യത്തിനുള്ള എരിവും എല്ലാതും നമുക്ക് ഈ പെപ്പറിൽ നിന്നാണ് കിട്ടുന്നത്. അല്ലാതെ വേറെ പച്ചമുളകോ അങ്ങനെ ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. പച്ചമുളക് ഞാൻ ലാസ്റ്റ് ഇറക്കി വെക്കുന്ന സമയമാകുമ്പോഴാണ് ചേർത്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ള തക്കാളിയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടത് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ തക്കാളി ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു പുളിരസത്തിന് വേണ്ടിയിട്ടാണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ലിവറൊക്കെ മേടിച്ചിട്ട് കുക്ക് ചെയ്യുമ്പോൾ ശരിക്കും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുക്ക് ചെയ്യണം. അതിനകത്ത് എന്തെങ്കിലും വിഷാംശവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടേക്കുന്നത്. അപ്പോൾ ഇനി ഇതും കൂടി ഇട്ടിട്ട് മഞ്ഞളിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ഇളക്കി വഴറ്റി കൊടുക്കുക. ഇപ്പോൾ സവാളയൊക്കെ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരുപാട് ദിവസം വെച്ചിട്ട് കഴിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ഒരുപാട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കറിയൊന്ന് കേടുവരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ്
അങ്ങനെ സവാളയൊക്കെ കുറച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. പച്ചമണം എല്ലാം മാറിയതിന് ശേഷം ഞാൻ നേരത്തെ പൊടിച്ചു വെച്ചേക്കുന്ന പെരിഞ്ചീരകവും നല്ല ജീരകവും കുരുമുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ പൊടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ല പോലെ നന്നായിട്ടൊന്ന് വഴറ്റി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് ഈ ലിവർ ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും ഒരു ഒഴിച്ചുകറിയും ഈ ലിവർ ഫ്രൈയും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപ്പൻ കോമ്പിനേഷനാണ് ചോറുണ്ണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ നമുക്ക് ശരിക്കും ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ബീഫിൻ്റെ ലിവറാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ ലിവർ, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കല്യാണ തലേ ദിവസം വീടുകളിലൊക്കെ പിറ്റേ ദിവസം ചിക്കൻ്റെ എന്തെങ്കിലും പരിപാടികളൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ പാർട്സുകൾ കിട്ടും. അപ്പോൾ ആ പാർട്സ് ചില കല്യാണ വീടുകളിലെ തലേ ദിവസം കറി വയ്ക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിൽ നമുക്ക് നല്ലൊരു വേറൊരു ടേസ്റ്റിൽ നമുക്കിത് കഴിക്കാനും പറ്റും. നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനതെല്ലാം മൂത്ത് വന്നപ്പോൾ അതിനകത്തേക്ക് നേരത്തെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കുന്ന ലിവറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ലിവറൊക്കെ കഴുകിയെടുക്കുമ്പോൾ നല്ലപോലെ ക്ലീൻ ചെയ്ത് മൂന്നാല് വട്ടം ക്ലീൻ ചെയ്ത് കഴുകിയെടുക്കണം. കാരണം അതിനകത്ത് ബ്ലഡിൻ്റെ അംശം കൂടുതലായിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് വെള്ളം ക്ലിയർ ആവുന്നവരെ നമ്മൾ നന്നായിട്ട് കഴുകി കൊണ്ടിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ബ്ലഡിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കറിയിനകത്ത് വരും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇനി നന്നായിട്ട് ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മസാലയും ലിവറും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം കുറച്ച് മസാല നമ്മൾ ചേർക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ലിവർ കുറച്ച് കൂടുതലുമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് നല്ലപോലെ എല്ലാ സ്ഥലത്തേക്കും മസാല എത്തുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ സവാള വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ചേർക്കുമ്പോൾ അതും കൂടി കണക്കാക്കിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിൻ്റെ അളവ് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാടൻ ഡിഷായതുകൊണ്ട് കറിവേപ്പില നമുക്ക് ഒരുപാട് ചേർക്കാം. പിന്നെ കറിവേപ്പിലയ്ക്ക് ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കറികളിലൊക്കെ നല്ലപോലെ തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിലർ കറിവേപ്പില ഒന്നും കളയാറില്ല, എല്ലാവരും അതുകൂടെ ചവച്ചരച്ച് കഴിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മൾ എല്ലാവരും കറിവേപ്പില മൊത്തം എടുത്ത് പറക്കി കളയാറാണ് പതിവ്. പക്ഷേ അങ്ങനെ ചെയ്യാതെ നമ്മളതും ചവച്ചരച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ശരീരത്തിന് നല്ലത്. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 15-20 മിനിറ്റ്സ് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂടി വെച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇതാണ് ഇപ്പോൾ ലിവറിൻ്റെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനകത്തേക്ക് ചെറുതായിട്ടിങ്ങനെ ലിവറിനകത്തേക്ക് അകത്തുള്ള വെള്ളം മൊത്തം ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ലിവറിനകത്തു നിന്ന് നല്ല പോലെ വെള്ളം ഇറങ്ങി വരും വെന്ത് കഴിയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ഇഷ്ടം പോലെ വെള്ളമാണ് നമുക്ക് ലിവർ വെന്ത് കഴിയുമ്പോൾ കിട്ടുന്നത്. ഇനി വെള്ളമെല്ലാം വറ്റി നല്ല പോലെ ഫ്രൈ ആയിട്ട് ഇത് വരണം. അതാണ് ഇതിന് ശരിക്കുള്ള പരിവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെള്ളമെല്ലാം നല്ലപോലെ വറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ സമയം ഞാൻ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് സ്പൈസിനെസ്സൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 15 മിനിറ്റ്സ് കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉള്ള ലിവർ ഫ്രൈയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഒരു റോസ്റ്റിൻ്റെ പരിവാണ് ഇത് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് അടുപ്പൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കിക്കഴിയുമ്പോൾ നല്ല ഫ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അടിപ്പൻ മണമാണ് ഇവിടെ വരുന്നത്. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, കണ്ടില്ലേ, നമ്മളുടെ ഉണ്ടാക്കിയെടുത്ത എല്ലാ മസാലകളും അതിനകത്ത് തന്നെ പിടിച്ച് ആ വെള്ളത്തിലിരുന്ന് ലിവറിൻ്റെ ആ വെള്ളത്തിലിരുന്നിട്ടാണ് മൊത്തം വെന്ത് കുറുകി ഈയൊരു പരിവമാകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു ഡിഷാണിത്. അടിപ്പൻ ടേസ്റ്റാണ്. ശരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി ലിവർ നിങ്ങൾ വീട്ടിൽ മേടിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ നമുക്ക്
ബൈ ബൈ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കൂടെ ബെൽ ബട്ടനും കൂടെ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. താങ്ക് യു.